നമസ്തെ. തൃക്കേട്ട നക്ഷത്രത്തിന് വൃശ്ചികമാസം എങ്ങനെയുണ്ടെന്നാണ് നമ്മൾ നോക്കുന്നത്. 2020 നവംബർ 16 മുതൽ ഡിസംബർ 15 വരെയുള്ള സമയമാണ് വൃശ്ചികമാസം എന്ന് പറയുന്നത്. വൃശ്ചികമാസത്തില് രവിയും വൃശ്ചികം ഒന്നാം തീയതി രവിയും കേതുവും വൃശ്ചികം രാശിയിലും വ്യാഴം ധനുരാശിയിലും ശനി മകരം രാശിയിലും ചൊവ്വ മീനം രാശിയിലും സർപ്പം ഇടവൻ രാശിയിലും ബുധനും ശുക്രനും തുലാം രാശിയിലും സഞ്ചരിക്കുന്ന കാലമാണ്. ബുധൻ വ്യാഴം ശുക്രൻ എന്നീ ഗ്രഹങ്ങൾക്ക് രാശിമാറ്റമുണ്ട്. ഇതൊക്കെ പരിഗണിച്ചുകൊണ്ട് നോക്കുമ്പോൾ തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം തൊഴിൽ രംഗം അത്ര അനുകൂലമൊന്നുമല്ല. എല്ലാ രംഗത്തും വളരെയധികം ശ്രദ്ധ ആവശ്യമുള്ള ഒരു സമയമാണ് തൃക്കേട്ട നക്ഷത്രത്തിന്. തൊഴിൽ രംഗത്ത് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. വ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഒട്ടും അനുകൂലമായ ഒരു സമയമല്ല. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല. നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് മറ്റു പലവിധ തടസ്സങ്ങളും ഒക്കെ ഉണ്ടാകുമെങ്കിലും ഒന്ന് ശ്രദ്ധിക്കുന്നുവെങ്കിൽ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചെറുകിട സ്ഥാപനങ്ങളിലൊക്കെ നടത്തുന്നവർക്കൊക്കെ പലപ്പോഴും ചെറിയ നഷ്ടങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും അത്ര അനുകൂലമായ സമയമൊന്നുമല്ല. സാമ്പത്തിക രംഗത്ത് അപ്രതീക്ഷിതമായ നഷ്ടമൊക്കെ വരാൻ സാധ്യതയുണ്ടെങ്കിലും മറ്റു പലരിൽ നിന്നും സഹായവും മറ്റു കാര്യങ്ങളും ഒക്കെ ലഭിക്കും. ആരോഗ്യരംഗവും അത്ര അനുകൂലമല്ല. ശിരോരോഗവും ഉദരരോഗവും ഒക്കെ ഉള്ളവർക്ക് വളരെ പ്രയാസമുണ്ടാകാനുള്ള സാധ്യത ഉള്ള ഒരു സമയമാണിത്. അതേപോലെ ജീവിത പങ്കാളിയുമായൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു സമയമാണ്. പല പ്രശ്നങ്ങളും രമ്യതയിൽ പറഞ്ഞു തീർക്കുവാനും കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം ഉണ്ടാക്കുവാനും ഒക്കെ കഴിയുന്ന ഒരു സമയമാണ്. സന്താനങ്ങൾ മൂലം സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ടാകും. അംഗീകാരങ്ങളൊക്കെ ലഭിക്കും. മാതാപിതാക്കളിൽ നിന്നാണെങ്കിലും സാമ്പത്തിക സഹായമൊക്കെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ചെറിയ ചെറിയ കലഹങ്ങൾ മൂലം ചെറിയ മനോദുഃഖമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും ഈ സമയത്തുണ്ട്. വിദ്യാർത്ഥികൾക്ക് പല കാര്യങ്ങളിലും അനുകൂലമായ ഒരു സമയം അല്ല. സുഹൃത്തുക്കൾ മൂലം പല നേട്ടങ്ങളും ഈ നാളുകാർക്കുണ്ടാകും. വീട് ഒക്കെ നിർമ്മിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം മുൻകാലങ്ങളിൽ ഉണ്ടായ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുന്നതിനുള്ള സാധ്യതയുണ്ട്. വിവാഹാദി കാര്യങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ള തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. വിവാഹാലോചനയൊക്കെ നടത്താൻ കഴിയുന്ന ഒരു സമയമാണ്. 6, 12, 14, 21, 23 എന്നീ തീയതികൾ തുലാമാസത്തിലെ തീയതികൾ മറ്റ് ദിവസങ്ങളെ അപേക്ഷിച്ച് മേന്മയേറിയവയാണ്. ഇത് ആരുടെയും ജാതക ഫലമല്ല, നക്ഷത്രത്തെ ആസ്പദമാക്കിയുള്ള ഫലമാണ്. വ്യക്തിപരമായ ഫലങ്ങൾ അറിയണം എന്നുള്ളവർ ജാതകം പരിശോധിക്കുക തന്നെ വേണം. ഇത് ഒരു പൊതുവായ ഫലമായി എല്ലാവർക്കും സ്വീകരിക്കുവാനും കഴിയും. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.